അലു കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. ഇവാൻ ആശാന് റഫറിമാർക്കെതിരെ തുറന്നു സംസാരിച്ചതിൻ്റെ മേൽ AFFന്റെ ഭാഗത്തു നിന്ന് സസ്പെൻഷൻ നേരിട്ടിരിക്കുകയാണ്. ഇവാൻ റഫറിമാർക്കെതിരെ പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് മുൻതാരമായ ഡക്കാൻ നസോണ് തിരിച്ചു കൊണ്ടുവരുന്നുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതായാലും അങ്ങനെ തുടങ്ങിയ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ന്യൂസുകളാണ് ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകന് പഞ്ചാബ് എഫ്സിയുമായിട്ടുള്ള മത്സരത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുക. വിലക്കിന് പുറമെ വളരെ ഭീമമായ ഒരു തുക ഇവാൻ ആശാന് ഫൈനും ലഭിച്ചിട്ടുണ്ട്. ഇവാൻ ആശാനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് AFFന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നിയമ നടപടിയെടുക്കുന്നതെന്ന് വരെ വിമർശനങ്ങൾ വരുന്നുണ്ട്. കാരണം ജംഷഡ്പൂർ എഫ്സിയുടെ മുഖ്യ പരിശീലകൻ ഇതിനു മുൻപ് റഫർമാർക്കെതിരെ തുറന്നടിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർക്കെതിരെയും ഒന്നും എടുക്കാത്ത നടപടിയാണ് ഇവിടെ ഇവാൻ ആശാനെതിരെ എടുക്കുന്നത്. ഏതായാലും ആശാൻ ഇത്തരത്തിലാണ് റഫർമാർക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റഫറിമാർക്ക് ഇത്തരത്തിലുള്ള ഒരു മത്സരം നിയന്ത്രിക്കാനുള്ള ക്വാളിറ്റി ഇല്ല. അത് അവരുടെ പ്രശ്നമല്ല എന്നും അത് അവരെ പഠിപ്പിക്കുന്നവരുടെ പ്രശ്നമാണ്. അതുപോലെ തന്നെ അവരെ കളത്തിലേക്ക് പറഞ്ഞയക്കുന്നവരുടെ പ്രശ്നമാണ്. ക്ഷമിക്കണം, ഈ ഒരു സീസണിൽ പ്ലേ ഓഫിലേക്ക് കടക്കുന്ന ടീമുകളെ തീരുമാനിക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു സീസണിലെ വിജയികളെ തീരുമാനിക്കുന്നതും ടീമുകളായിരിക്കില്ല എന്നും ടീമുകളുടെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കില്ല എന്നും മറിച്ച് റഫറിമാരായിരിക്കുമെന്ന രീതിയിലാണ് ഇവാൻ ആശാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചുരുക്കം പറഞ്ഞാൽ റഫറിമാരുടെ ക്വാളിറ്റി ഇല്ലായ്മയാണ് ഇവാൻ ആശാൻ ചൂണ്ടിക്കാണിച്ചത്. ഇതിനെതിരെയാണ് ഇവാൻ ആശാൻ ഇപ്പോൾ വിലക്കും ഫൈനൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഏതായാലും ഇവാന് വിലക്കായതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് December 14 കളിക്കാൻ പോകുന്ന പഞ്ചാബ് എഫ്സിക്കായുള്ള മത്സരത്തിൽ ഇവാൻ ആശാന് തന്ത്രങ്ങൾ മെനയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിനു മുന്നോടിയായി നടക്കുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നാളെയാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ പങ്കെടുക്കാനായി എത്തുന്നത് നവാച സിംഗും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് പരിശീലകനായ ഫ്രാങ്ക് ഡോവനും ആയിരിക്കുമെന്ന രീതിയിലാണ് ഗോളിന്റെ ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്നലെ മുതൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ പ്രചരിക്കുന്ന ഒരു റൂമറാണ് ബ്ലാസ്റ്റേഴ്സ് മുൻതാരമായ ഡക്കാൻ നസോൺ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന രീതിയിലുള്ള റൂമർ. ഏതായാലും ഇത് സംബന്ധമായി നമുക്ക് പറയാനുള്ളത് വിശ്വസനീയമായ, അതായത് ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന ഒറ്റ മാധ്യമത്തിൻ്റെ റിപ്പോർട്ടും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഫേക്ക് ന്യൂസായി മാത്രമേ നമ്മൾ വിലയിരുത്തുകയുള്ളൂ. ഏതായാലും ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന മാധ്യമ പ്രവർത്തകരോ മാധ്യമത്തിൽ നിന്നോ റിപ്പോർട്ട് വരികയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും 12 കോടിയിൽ മുകളിലാണ്. മാത്രമല്ല 2025 വരെ നിലവിലെ ക്ലബ്ബുമായിട്ട് താരത്തിന് കരാറുണ്ട്. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിലൊരു നീക്കം നടത്തുമോ എന്ന് നമ്മൾ ഊഹിച്ചെടുത്താൽ മനസ്സിലാവുന്നതുമാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.